നമസ്കാരം. കേരളം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഒക്കെ ഹബ്ബാണ് എന്നുള്ള കാര്യം ഇതിനു മുൻപ് പല കുറി വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും വന്നിരുന്നു. ഇവിടുത്തെ സർക്കാർ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്യുന്നുമില്ല. പാകിസ്ഥാൻ ഭീകരവാദികളടക്കം കേരളത്തിന്റെ കടൽത്തീര മേഖലകളിലൂടെ നമ്മുടെ നാട്ടിലേക്ക് പ്രവേശിച്ച് ഇവിടെയുള്ളവർക്ക്, ഇവിടെയുള്ള മത ഭീകരവാദികൾക്ക് സഹായങ്ങൾ ചെയ്യുന്നു എന്നതിന്റെ പല സൂചനകളും നേരത്തെയും വന്നിരുന്നു. ഇവിടെ ആരും ഒന്നും ചെയ്തില്ല, അനങ്ങിയില്ല, ഇപ്പോഴും അനങ്ങുന്നില്ല. ഇത് വളരെ ഭീതിതമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും. കേരളം വഴിയാണ് ഇത്തരത്തിലുള്ള ആയുധക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, മനുഷ്യക്കടത്ത് ഒക്കെ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. കേരളത്തിന്റെ തീരദേശ മേഖലകൾ ഒട്ടും സുരക്ഷിതമല്ല. മാത്രമല്ല, കേരളത്തിന്റേത് അടക്കം തമിഴ്നാട്, കർണാടക തുടങ്ങിയ മേഖലകൾ, സതേൺ ഇന്ത്യ, തെക്കേ ഇന്ത്യ ഒട്ടും സുരക്ഷിതമല്ല. ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളായി ഈ പ്രദേശങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ ഇതിനു മുൻപും തത്വമേ ന്യൂസ് തന്നെ പല കുറി വാർത്തകൾ നൽകിയിരുന്നു. കേന്ദ്ര ഏജൻസികൾ, ഇന്റലിജൻസ് ബ്യൂറോ, റോ അടക്കമുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് പല കുറി ഞങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ദുരൂഹ സാഹചര്യത്തിൽ 3 ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. ഈ ബോട്ടുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു. എന്തിന്, ഏതിന്? ഇതിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകും, ഞെട്ടിപ്പോകും. നമുക്കതിന്റെ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം. തോക്കും, അതായത് AK-47 തോക്കും മയക്കുമരുന്നുമായി മിനിക്കോയ് ദ്വീപിന് സമീപത്തേക്ക് പോയ ബോട്ടുകൾ തീരസംരക്ഷണ സേന പിടികൂടിയ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ബോട്ടുകൾ കടലിൽ ചുറ്റിത്തിരിയുന്നത്, അതിനെ തുടർന്നാണ് തീരസംരക്ഷണ സേന ബോട്ടുകൾ പിടികൂടിയത്. മിനിക്കോയ് ദ്വീപിന് സമീപം 8 ദിവസമായി ഈ ബോട്ടുകൾ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് തീരസംരക്ഷണ സേന ആസൂത്രിതമായി ബോട്ടുകളെ വളയുകയായിരുന്നു. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ഈ ബോട്ടുകളിൽ നിന്ന് 5 AK-47 തോക്കുകളും 1000 തിരകളും 300 കിലോ ഹെറോയിനും കണ്ടെത്തിയത്. അപ്പോൾ ചില്ലറ കാര്യമൊന്നുമല്ല. ബോട്ടിൽ എത്ര പേരുണ്ടെന്നോ, ഇന്ത്യൻ പൗരന്മാർ തന്നെയാണോ ഇവർ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാൻ ഭീകരന്മാരാണോ, പാകിസ്ഥാൻ ഏജന്റുമാരാണോ, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയവരാണോ എന്ന സംശയമൊക്കെയാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ആഴ്ചയും സമാനമായ സാഹചര്യത്തിൽ മിനിക്കോയ് ദ്വീപിന് സമീപത്ത് നിന്ന് പിടികൂടിയ ശ്രീലങ്കൻ ബോട്ടിൽ നിന്ന് ഇതുപോലെ ആയുധങ്ങളും മയക്കുമരുന്നും ഒക്കെ പിടികൂടിയിരുന്നു. നാർക്കോട്ടിക് സെല്ലിന്റെ ചോദ്യം ചെയ്യലിൽ ബോട്ടിലുണ്ടായിരുന്ന മയക്കുമരുന്ന് തീരസംരക്ഷണ സേനയെ കണ്ടപ്പോൾ കടലിൽ ഉപേക്ഷിച്ചതായി ബോട്ടിലുള്ളവർ അന്ന് മൊഴി നൽകിയിരുന്നു. ഇതൊക്കെ ചെറിയ സൂചനകളൊന്നുമല്ല ഈ കിട്ടുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ വിഴുങ്ങുന്ന, നമ്മുടെ നാടിനെ അപകടത്തിലാക്കുന്ന സൂചനകളാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം സംഭവങ്ങളിൽ നിന്ന്. എന്നിട്ടും ഇവിടെ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ കേരള തീരത്ത് സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതൊന്നും നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ല. പാകിസ്ഥാൻ അതുപോലെയുള്ള ശത്രു രാജ്യങ്ങൾ ഇവിടെ കേരളം കേന്ദ്രീകരിച്ച് പലതരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുകളൊക്കെ വന്ന പശ്ചാത്തലത്തിൽ ഇതിനെയൊന്നും നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ സുരക്ഷിത താവളമാണ്, ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും. ഇവിടെ ഭീകരവാദികളുമായി സർക്കാർ തന്നെ തോളത്ത് കയറ്റി നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള നടപടികൾ ഇനിയും ആവർത്തിക്കും. ഇത് വ്യക്തമായ അന്വേഷണം നടത്തണം. കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ അന്വേഷിക്കണം. വ്യക്തമായ മറുപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം. കേരള സർക്കാർ ഇതിന് ജനങ്ങളോട്, സമൂഹത്തോട് മറുപടി പറയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.